I've been trying to fight the demons in my mind. I'll prevail with every battle if I'm right. Guess my aim was off, the target's out of sight. Would I be better if I left it all behind? 'Cause we could find a way, we could find a way. Find another place where we can just escape. We could find a way, we could find a way. Find another place where we can just escape. We could find a way. ചോരകളെ ആ പാൻറ് പോയി അന്നത്തോടെ ചോരക്കറങ്ങി അമ്മാനൊക്കെയായിരുന്നു. ഇന്ന് മഴയാണ്. അതെ, നമ്മുടെ വ്ലോഗിലേക്ക് രണ്ടുപേരെയും കൂടെ ചേർത്തിരുന്നു. ഇടുക്കിയൊന്നും പോയിട്ട് അത്രയ്ക്ക് നട്ടടിച്ചത് ഇവിടെ എത്ര അന്ന് നല്ല തോന്നുന്നുണ്ട്. അവിടുന്ന് കേട്ടപ്പോ ചെറിയത് അത് ഞാൻ പറഞ്ഞു ഓവർ ഹൈപ്പ് ആവണ്ടെന്ന് വിചാരിച്ച്. വീണുണ്ടായിരുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിച്ചാൽ നമുക്ക് കൊള്ളാം, അവിടെ ചോദിക്കാൻ ആരുമില്ല. അതൊക്കെ ഇവള് തിരിഞ്ഞു നോക്കിയായിരുന്നു. ഞാൻ ഇവള് പറഞ്ഞപ്പോഴേ ഇടയ്ക്ക് നിർത്തിയ ഞാൻ വീഴത്തില്ലേ, നിർത്താൻ പറ്റത്തില്ല. ഇടയ്ക്ക് ഞാൻ ഫ്ലോയിൽ ഇങ്ങനെ പോവാ. അട്ടയിലവിടെ വന്ന് പോയിന് രാവിലെ ഒന്നും കാണത്തില്ല. ഞങ്ങൾ അന്ന് വന്നപ്പോ അവിടെ ചോദിച്ചായിരുന്നു നമ്പറൊക്കെ തന്നു. അവരൊന്ന് പാലേ കയറി കുറെ പേരായില്ലോ പോയിട്ട്. മതിലാണെന്നൊരു വീഡിയോ എടുത്തേക്കുന്നത്. നീ എന്റെ വൈറലാവത്തില്ലെന്നുള്ള അഹംഭാവല്ലേ ഇത്? എങ്ങാനും വൈറലായാലോ. നമ്പർ 10
കറക്റ്റ് ഇങ്ങനെ വിളിച്ചു തന്നെയായിരുന്നു, വെട്ടിക്കളഞ്ഞ അതിങ്ങനെ വിളിച്ചു തന്നെയായിരുന്നു മൊത്തം. നമ്മളിവിടെ വന്ന് അൽസിവിടെ വന്ന് ഫുള്ള്